ഹലോ, നമസ്കാരം. അക്കൗണ്ട് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കായംകുളത്തുള്ള നമ്മുടെ അനന്തുബായിയുടെ കൂടെയാണ്. അപ്പോൾ അനന്തുബായിയുടെ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും അനന്തുബായിയുടെ കയ്യിലുള്ള മറ്റുള്ള നായ്ക്കുഞ്ഞുങ്ങളെയൊക്കെ. അപ്പോൾ അതിൽ പ്രധാനിയായ ലാഷ് ആപ്സോനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അനന്തുബായി പറ, അപ്പോൾ ഈ നായ്ക്കുഞ്ഞിനെ മേടിക്കാൻ, അവൻ്റെ പേരെന്താണ്? ഇവൻ്റെ പേര് ഡൂഡു എന്നാണ് നമ്മളെല്ലാവരും വിളിക്കുന്നത്. അപ്പോൾ ഡൂഡുവിനെ മേടിക്കാനുള്ള പ്രധാന കാരണം, അവൻ ഇഷ്ടപ്പെട്ട് ഇതിലേക്ക് തിരിയാനുള്ള കാരണം എന്താണ്? എനിക്ക് ഹെയറി ബ്രീഡുകളെ നന്നായിട്ട് എനിക്ക് ഇഷ്ടമാണ്. ഹെയറി ടോയ് ബ്രീഡുകളെ, ഹെയറി ആയിട്ടുള്ള ബ്രീഡുകളെ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഇതിൻ്റെ ഒരു ഫീമെയിലിനെ മേടിച്ചു. ദീപാനി എന്ന് പറഞ്ഞൊരു കെനലുണ്ട്. ഈ ലാഷാപ്സയുടെ മാത്രമായിട്ടുള്ള ഒരു കെനലാണ്, മഹാരാഷ്ട്ര പൻവേൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഫീമെയിലിനെ മേടിച്ചായിരുന്നു നമ്മുടെ ഒരു ഫ്രണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനൊരു മെയിലിനെ എടുത്തതാണ്. ഓക്കെ, സർട്ടിഫിക്കറ്റ് ആണ്, മൈക്രോ ചിപ്പ് സർട്ടിഫിക്കറ്റ് എല്ലാം. ഭക്ഷണക്രമം ഞാനൊരു ഇവനിപ്പോ ഒരു 9 മാസമായിട്ടുണ്ട്. ഞാൻ 6 മാസം വരെ റോയൽ കനൈൻ മാത്രമായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ്, വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഫുഡും ഇല്ല, ചിക്കൻ റൈസ് കൊടുക്കാറുണ്ട്, പിന്നെ മുട്ട പുഴുങ്ങിയത് ചിക്കൻ്റെ കൂട്ടത്തിൽ, അല്ല റൈസിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. ചിക്കൻ ഗ്രേവി കൊടുക്കാറില്ല, അല്ലാതെ ഇത് മഞ്ഞൾ മാത്രം ഇട്ടിട്ട് നമ്മൾ വേവിച്ച് കൊടുക്കാറുണ്ട്. നമ്മൾ സാധാരണ ഇപ്പോൾ നോൺ വെജും വെജും എല്ലാവരും മിക്സ് ആയിട്ടൊക്കെ കൊടുത്തൊക്കെ കഴിക്കും. ഇല്ല, ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല. ഞാൻ ഒരു നേരം റോയൽ കാൻ കൊടുക്കും. രാവിലെ റോയൽ കാൻ കൊടുത്തു കഴിഞ്ഞാൽ രാത്രിയിൽ 2 നേരമാണ് ഇപ്പോൾ ഫുഡ് കൊടുക്കുന്നത്. രാത്രിയിൽ ഇത് കൊടുക്കും, റൈസ്, ചിക്കൻ റൈസോ അല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട്. ഇല്ല, പാൽ കൊടുക്കാറില്ല. പാൽ കൊടുത്തു കഴിഞ്ഞാൽ സ്കിന്നിന് കംപ്ലൈന്റ് വരുമെന്നാണ് പറയുന്നത്. തൈര് കൊടുക്കാറുണ്ട്, തൈര് ചോറിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത്. ഇപ്പോൾ ഇവൻ്റെ തലമുടിയൊക്കെ ഈരി നല്ല സുന്ദരകൂട്ടനാക്കി വെച്ചേക്കും. ഡെയിലി 2 ദിവസം ഇടപെട്ടെങ്കിലും ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ അവൻ്റെ ഹെയർ ചെട പിടിക്കും. ഞാനിപ്പം ഫീമെയിലിനെ എടുക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല, അതാണ്. അല്ല, ബുദ്ധിമുട്ടല്ല, മെയിലിനാണ് കൂടുതൽ ഭംഗിയും ഇതും വരുന്നത്. നമ്മുടെ ആനിമൽസിൽ ഏതിലെടുത്താലും മെയിലിനാണ് കൂടുതൽ ഭംഗി. അല്ല, അതിപ്പം നമ്മൾ ഇവൻ്റെ ഹെയർ ഇപ്പം 9 മാസം ആയിട്ടുള്ളൂ. ഇനി കുറെ നാൾ കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ 2 വയസ്സാണ് പറയുന്നത് ഹെയർ വളർന്ന് നിലത്ത് മുട്ടാനായിട്ട്. 2 വയസ്സായാലാണ് മാക്സിമം ഹെയർ വരുന്നത്. ഇപ്പൊ ഇതൊക്കെ പപ്പിക്കോട്ടിലെ നമ്മൾ വിഭാഗത്തിലേ പെടുത്തുള്ളൂ. ഒരു പപ്പിക്കോട്ടാണ് ഇതൊക്കെ. അങ്ങനെ 2 വയസ്സായ ഒരു നായ്ക്കുഞ്ഞിനെയാണ് നമ്മൾ മേടിക്കണമെങ്കിൽ അതിനെന്ത് എത്ര വില വരും റേറ്റ്? അത് ആ ഒരു മോഹ വില 1 ലാഖ് മുകളിലായിരിക്കും അവർ ചോദിക്കുന്നത്. 1 വയസ്സ് കഴിയുമ്പോഴത്തേക്കിന് ഹെയർ, 1.5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഹെയർ താഴെ വരുന്ന ഒരു ഇത് വരും. നമ്മൾ മൊത്തം തിക്കായിട്ടുള്ള ഹെയർ മൊത്തത്തിലൊരു ഒരു ഇതായിട്ടുള്ളതാണ് ഞാനിപ്പോൾ പറഞ്ഞ 2 വയസ്സെന്ന്. ഇതിപ്പം 1.5 വയസ്സാക്കി ആകുമ്പോഴത്തേക്ക് എൻ്റെ ഹെയർ അത്യാവശ്യം വളർന്ന്, ഇപ്പോൾ തന്നെ ഇത്ര ആയില്ല, ഇപ്പോൾ ഒരു 20 സെൻറ്റിമീറ്റർ മുകളിലുണ്ട്. അപ്പം ഇപ്പോൾ 9 മാസമേ ആയിട്ടുള്ളൂ. 1.5 വയസ്സാക്കി ആകുമ്പോഴത്തേക്കിന് അവ ഒരു ഇത് വരും. അപ്പോഴത്തേക്കിന് അവർ ചോദിക്കുന്നത്, ഞാനിപ്പം എനിക്ക് പപ്പിയെ വളർത്തി വലുതാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഫസ്റ്റിലെ അഡൾട്ടിനെയാണ് ചോദിച്ചത്. അപ്പോൾ അവർ 1 ലാഖ് മുകളിലാണ് ഒരു ബ്ലാക്ക് അഡൾട്ടിനെ, 1.5 വയസ്സായതിനെ അവർ എനിക്കും ഇങ്ങനത്തെ നായ്ക്കുഞ്ഞുങ്ങളെ കാണുമ്പോൾ മേടിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ പൈസയുടെ കാര്യം ഓർക്കുമ്പോൾ മാത്രം ഇതൊന്നും പോസിബിൾ അല്ല. ഇവിടെ ഉണ്ട്, ഇവിടെ ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ എന്നോട് പലരും ചോദിക്കാറുണ്ട് ഇതിന്റെ 45 ആയെന്ന് പറയുമ്പോഴത്തേക്കിനെ അവർ ചോദിക്കും, ലാസ്റ്റ് ആപ്സയോ 45 എന്നൊക്കെ ചോദിക്കും. അവര് 3000 രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട്, 2500 രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയും. പക്ഷെ അത് ലാസ്റ്റ് ആപ്സോ അല്ല, അതൊരിക്കലും നിങ്ങൾ ലാസ്റ്റ് ആപ്സയൊന്നും തെറ്റിദ്ധരിക്കില്ല. അത് ടെറിയർ മിക്സ്ഡ് സാധനമാണ്. ലാസ്റ്റ് ആപ്സയ്ക്ക് ഈ ഹൈറ്റേ വെക്കത്തുള്ളൂ. ക്രോസ് ബ്രീഡ് ആണ്, അത് ടെറിയർ ആണ്, ടെറിയർ. ഓക്കെ, അതുപോലെ ചോദിക്കട്ടെ, ഇപ്പൊ ഇതിപ്പോ ഈ വൈറ്റ് ലൈറ്റ് ഒരു ബ്രൗൺ കളർ മിക്സ് ആയിട്ട് വരുന്നത്, വേറെ എന്തെങ്കിലും കളർ? ഒരുപാട് കളർ ഉണ്ട്, ഡബിൾ കളർ വരുന്നുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ കളർ വരുന്നുണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് കളർ ഉണ്ട്, മിക്സഡ് കളർ, ഡബിൾ കളർ. ഓക്കെ, പിന്നെ ഇതിനിപ്പോ നോർമൽ ഇപ്പൊ ബായിയുടെ കയ്യിൽ എത്തിയതിന് ശേഷം എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ വന്നു? ഇല്ല, നമ്മളത് നല്ലതായിട്ട് കെയർ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ ഒന്നും പിന്നെ ഇതിന്റെ രോമം കൊഴിയേ അങ്ങനെയൊക്കെ കൊഴിയില്ല. ഇതിന് പോമിന് മങ്കി സ്റ്റേജ് ഉണ്ടെന്ന് പറയുന്ന പോലെ ഇതിന് അങ്ങനെ മങ്കി സ്റ്റേജ്, പപ്പിക്കോട്ട് പോയിട്ട് തിക്കുകോട്ട് വരുന്ന സ്റ്റേജ് ഒന്നും ഇല്ല. ഇതിന് എപ്പോഴും നല്ല ഹെയർ കാണും, ഹെയറി ആണ് ആള്. വീടിന്റെ ഉള്ളിൽ ഇട്ട് വളർത്തുമ്പോ നമ്മൾ പറഞ്ഞില്ലേ ഈ ഹെയർ ചീകി റെഡിയാക്കി നിർത്തണം, അല്ലെങ്കിൽ ചിലപ്പോൾ കൊഴിയാനൊക്കെ ചെറിയ സാധ്യതയുണ്ട്. മെയിൻറ്റെയിൻ ചെയ്യണം, മെയിൻറ്റെയിൻ ചെയ്യാൻ
ആഗ്രഹമുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ടാനുള്ള ഒരു മൈൻഡ് ഉള്ളവർക്കൊക്കെ മേടിച്ച് മേടിക്കാൻ പറ്റും. അല്ല, ഈ ജോലിക്ക് പോകുന്നവർക്കൊന്നും മേടിക്കാൻ പറ്റിയ ഒരു സംഭവം അല്ല. ഓക്കെ, അതുപോലെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമുക്കൊരു കാവൽ നായന ആഗ്രഹിച്ച് നായനെ മേടിച്ച് വളർത്തുന്നതാണ് കൂടുതൽ ആൾക്കാരും. വീട്ടിലൊരു കാവലൊന്നോണം നിർത്താനായിട്ട് ഇവര് പറയുന്നത് അഗ്രസീവ് ആണെന്നാണ് പറയുന്നത്, പക്ഷേ എന്റെ അറിവില് അഗ്രസീവ് അല്ല. കാവൽനായായിട്ട് അഗ്രസീവ് ആണെന്നാണ് പൊതുവെ എല്ലാരും പറയുന്നത്, പിന്നെ അറ്റാക്ക് ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്റെ അറിവിൽ ഞാൻ കണ്ടിട്ടുള്ള ലാസ്റ്റ് ആപ്സെ ഒന്നും അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോ ഇതിനിപ്പോ എന്തെങ്കിലും കാൽസ്യം ടാബ്ലറ്റുകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്? കാൽസ്യം കൊടുക്കുന്നുണ്ട്, വിറ്റാമിൻസ് കൊടുക്കുന്നുണ്ട്, പിന്നെ കോട്ട് വരാനായിട്ട് മെറാക്കോട്ട്, മറ്റേ അങ്ങനെയുള്ള സാൽമൺ ഓയില്, അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ലിവർ ടോണിക് കൊടുക്കുന്നുണ്ട്, ലിവറിന് പ്രശ്നം ഉണ്ടായിരിക്കാനായിട്ട് ലിവർ ടോണിക് കൊടുക്കുന്നുണ്ട്. വാക്സിനേഷൻ ഇപ്പം ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഡിസംബർ 3 എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് അവർ എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നു, സെക്കൻഡും തേർഡും ഞാൻ ഇവിടെ എടുത്തു. പറഞ്ഞല്ലോ, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് അവരയക്കുന്ന സമയത്ത് അവരയക്കുന്നത് എങ്ങനെ, ട്രെയിനിലോ എന്താണ്? ഡോഗിനെയാണ്? ഡോഗിനെ, ഡോഗിനെ അല്ല, അവര് ഫ്ലൈറ്റിലാണ് അവരയക്കുന്നത്. പക്ഷെ ഇത് എന്റെ ഒരു ഫ്രണ്ട് അവിടെ പോകുന്നുണ്ടായിരുന്നു, ബോംബെയിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ആൾക്ക് ആള് കൊണ്ടുവന്ന, ആളുടെ കൂട്ടത്തിൽ വെച്ച് കൊണ്ടുവന്നത്. ആളില്ലെങ്കിൽ അവര് ഫ്ലൈറ്റിൽ അയച്ചുതരും. ഭക്ഷണമോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും അല്ല, അവര് റോയൽ ക്യാനൊക്കെ കൊടുത്തിട്ടായിരിക്കും വഹിക്കുന്നത്. അപ്പൊ അത് അരമണിക്കൂർ, ഒരു 2 ഒക്കെ കൊണ്ട് ഇവിടെ എത്തത്തില്ലേ പെട്ടെന്ന്? വേറെ കുഴപ്പമൊന്നും ഇല്ല, ഇല്ല പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ പോയി പിക്ക് ചെയ്താൽ മതി. നെയിലിനൊരു പ്രശ്നമുണ്ട്, ഇത് നല്ലതായിട്ട് നെയില്, നല്ല നഖോ ഇതിന്, അത് കട്ട് ചെയ്യണം നമ്മൾ. പക്ഷെ കട്ട് ചെയ്യുമ്പോ കേറ്റി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലഡ് പോകും, അങ്ങനെ പ്രശ്നം. അറ്റം വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം, ഭയങ്കര നഖമാണ് നെയില്, ഭയങ്കര നഖമാണ്. വീട്ടുകാരോടൊക്കെ നല്ല ഫ്രണ്ട്ലി ആണ്, ഫ്രണ്ട്ലി ആണ്, എല്ലാരുമായിട്ടും ഭയങ്കര അടുപ്പമാണ്, കളിയാണ്. എന്തായാലും ഇവനെ കുറിച്ച്, ഇവന്റെ പേര് പറഞ്ഞില്ല, ഡൂഡു, ഡൂഡു, ഡൂഡുവിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത്. എന്തായാലും ഇതിനിപ്പോ വാങ്ങാൻ നിൽക്കുന്നവരായാലും വളർത്തുന്നവരായാലും എന്തെങ്കിലും തരത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹെൽപ്പായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഇവനെ കുറിച്ചുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ അനന്തുബായിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അനന്തുബായിയുടെ നമ്പർ ഞാൻ എൻ്റെ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ആളെ വിളിച്ച് ചോദിക്കാം, തീർച്ചയായിട്ടും ആള് ഹെൽപ്പ് ചെയ്യാം എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്ന വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അക്കൗണ്ട് അക്കൗണ്ട് മീഡിയ എന്നുള്ള യൂട്യൂബ് ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ബൈ ബൈ.